ഹലോ, ഹായ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തും നെറ്റിയിലൊക്കെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവില്ലേ, മുഖക്കുരുകളും കുഞ്ഞു കുഞ്ഞു തരിതരി പോലത്തെ കുരുക്കൾ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് ടോണറും പിന്നെ അതേപോലെ തന്നെ ഒരു ഫേസ് മാസ്കും ആണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട്, ആ ചെറിയ ചെറിയ കുരുക്കളൊക്കെ നല്ലോണം കുറഞ്ഞ് നല്ല പോലെ മാറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് വേണ്ടതാണ് ആര്യവേപ്പിൻ്റെ ഇലയാണ് വേണ്ടത്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഖത്തറിലാണെങ്കിലും ഗൾഫിലാണ്, അപ്പോൾ അവിടെ ഖത്തറിലാണെങ്കിലും എല്ലായിടത്തും ഒരുവിധം കാണുന്ന ഒരു സാധനമാണ് ഈ ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ആ ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ടോണറും ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഫേസ് മാസ്കും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വേണ്ടത്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, അതേപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല പൊടി പൊടി ഉണ്ടാവും, അതേപോലെ തന്നെ ഒരു വെള്ള കളറിലെ ഒരു ചെറിയ ചെറിയ പൊടിയൊക്കെ ആ ഇലേൻ്റെ അടിയിലുണ്ടാവും, അതേപോലെ തന്നെ നല്ല പൊടിയും ഉണ്ടാവും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ നല്ല പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അത് നല്ല പോലെ നമ്മൾ പേസ്റ്റ് ആക്കുക. മിക്സി, ചെറിയ മിക്സി ജാറിലിട്ട് നല്ല അടിപൊളിയായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്, അപ്പോൾ പേസ്റ്റൊക്കെ ആക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു അരിപ്പയിൽ ആ ജാറും ചുമ്മാ വെള്ളവും കുറച്ച് വെള്ളവും ആ ഇലയും ഇട്ട് നല്ല പോലെ പേസ്റ്റ് ആക്കിയതാണ്. വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടർ വേണമെങ്കിൽ അങ്ങനെ റോസ് വാട്ടറും ആ ഇലയും കൂടെ ആക്കാം. റോസ് വാട്ടർ ഇല്ലാത്ത ആൾക്കാർ എന്തായാലും സാധാരണ പച്ചവെള്ളം എടുത്ത്, കുറേ വെള്ളം ചേർക്കരുത്, കുറച്ച് വെള്ളം എടുത്ത് അരച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു അരിപ്പ് എടുത്തിട്ട് വെള്ളം മാത്രം മാറ്റിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറേ ഒന്നും വേണ്ട, കുറച്ച് ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി വേണ്ടത് രണ്ട് സ്പൂൺ റോസ് വാട്ടറാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നമുക്ക് ആ ജ്യൂസിൻ്റെ കൂടെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ ശരിക്കും നമ്മുടെ മുഖത്തുള്ള ആ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഇത് രാവിലെയും രാത്രിയിലും നമ്മളിത് ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഒന്ന് മുഖം ഇത് വെച്ചിട്ടോ, ഒന്ന് ജസ്റ്റ് ഒരു പഞ്ഞി വെച്ചിട്ടോ ടിഷ്യൂ വെച്ചിട്ടോ ഇങ്ങനെ ഒപ്പിക്കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലോ ഒരു കുപ്പിക്കകത്തോ നമുക്ക് അത് എടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കും, ചീത്തയാവുമെന്നില്ല. ഞാനൊരു ചെറിയ കുപ്പിക്കകത്താണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കുപ്പിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ മുഖത്തേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുഖം കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കാണാൻ പറ്റും. ആ ചെറിയ ചെറിയ കുരുക്കളൊക്കെ പെട്ടെന്ന് തന്നെ പോവും, അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ശരിക്കും ഒരു ടോണറാണ്. വേറെ അധികം സാധനങ്ങളൊന്നും വേണ്ട, ഈ ഒറ്റ ഒരു സാധനം മാത്രം മതി. ഈ ഒരു ഇല ഉണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ മുഖത്തുള്ള ആ കുരുക്കളൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. ഇനി നമുക്കൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഇലയുണ്ടല്ലോ, ആ ഇലയിൽ നിന്ന് എടുത്ത ആ ഒരു പേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ആ പേസ്റ്റിനകത്ത് നിന്ന് കുറച്ച് ഒരു സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ആണ് എടുക്കേണ്ടത്. ഇനി അടുത്ത വേണ്ടത് നമ്മുടെ കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കടലമാവ് ഇല്ലെങ്കിൽ സാധാരണ ഗോതമ്പ് പൊടി എടുക്കാം, ഇല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. അപ്പോൾ ഇതിൽ മൂന്നിലും ഏതെങ്കിലും ഒന്ന് എടുക്കാവുന്നതാണ്. ഏതാണോ നമ്മുടെ മുഖത്തിന് സ്യൂട്ട് ചെയ്യുന്നത് അത് നമ്മൾ എടുക്കുക. ഒരു സ്പൂൺ എടുത്താൽ മതി. അപ്പം നമ്മൾ ഏത് ഫേസ് പാക്ക് ആയാലും എന്ത് ടോണർ ആയാലും എന്ത് മുഖത്ത് തേക്കുന്ന സാധനമായാലും നമ്മൾ ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ടേ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഞാൻ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൈരും അതേ പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും ചെറിയ ചെറിയ കുരുക്കളും പാടുകളും ഒക്കെ മാറാൻ സഹായിക്കുന്നതാണ് തൈര്. അപ്പോൾ ഈ മൂന്ന് സാധനവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് സാധനവും കുരുക്കൾ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും പിന്നെ ടാനിങ് മാറാനും സഹായിക്കുന്നതാണ്. ഈ നീമിൻ്റെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ പിമ്പിൾസും എല്ലാ ഈ ചൂടുകുരുവും അതേപോലെ തന്നെ ഈ വലിയ വലിയ കുരുക്കളും എല്ലാം മാറാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ നീമിൻ്റെ ഇല. അപ്പോൾ നന്നായിട്ടിത് മിക്സൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ട് എൻ്റെ മുഖത്തും കവളത്തും അതേപോലെ നെറ്റിയിലും താടിക്കൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് ഫേസ് വാഷ് ഇട്ട് നല്ല പോലെ കഴുകുക.
അത് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് നമ്മൾ മുഖത്തിടുക. ഇതൊരു ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. ഒറ്റ കുരുക്കൾ പോലും ഉണ്ടാവില്ല. ഈ ചെറിയ ചെറിയ തരിതരി പോലത്തെ കുരുക്കളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഈ ഒരു പാക്ക് നമ്മൾ രാത്രി ഇട്ട് കഴിഞ്ഞാലായിരിക്കും നല്ലത്. നമ്മളിത് രാവിലെയൊക്കെ ഇട്ട് വെയിലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും മുഖമൊക്കെ കരിവാളിക്കും. അതിനും നല്ലത് നമ്മൾ രാത്രി ഉറങ്ങണതിന് മുന്നേ നമ്മളിത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. ഞാനിപ്പോൾ കുരുള്ള സ്ഥലത്ത് മാത്രമേ പറ്റണുള്ളൂ, അതായത് നെറ്റിയിൽ ചെറിയ ചെറിയ കുരുക്കളുണ്ടായിരുന്നു, പിന്നെ താടിയിലും ചെറിയ ചെറിയ കുരുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മാത്രമേ ഞാൻ പറ്റുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ മുഖത്ത് ഫുള്ള് പരത്താം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. താങ്ക് യു.